أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثم إن ربك للذين عملوا السوء بجهالة ثم تابوا من بعد ذلك وأصلحوا إن ربك من بعدها لغفور رحيم. إن إبراهيم كان أمة قانتا لله حنيفا ولم يك من المشركين شاكرا لأنعمه اجتباه وهداه إلى صراط مستقيم. وآتيناه في الدنيا حسنة وإنه في الآخرة لمن الصالحين. ثم أوحينا إليك أن اتبع ملة إبراهيم حنيفا وما كان من المشركين. إنما جعل السبت على الذين اختلفوا فيه وإن ربك ليحكم بينهم يوم القيامة فيما كانوا فيه يختلفون. ادع إلى سبيل ربك بالحكمة والموعظة الحسنة وجادلهم بالتي هي أحسن إن ربك هو أعلم بمن ضل عن سبيله وهو أعلم بالمهتدين. وإن عاقبتم فعاقبوا بمثل ما عوقبتم به ولئن صبرتم لهو خير للصابرين. واصبر وما صبرك إلا بالله ولا تحزن عليهم ولا تك في ضيق مما يمكرون. إن الله مع الذين اتقوا والذين هم محسنون. السلام عليكم ورحمة الله وبركاته. تقبل الله. അള്ളാഹുവേ, റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഓതിയതായ പരിശുദ്ധമായ ഖുർആനു ഷെരീഫിനെ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ നാഥ. എന്തെങ്കിലും പാകപ്പിഴകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ വിട്ടുപുറത്തു മാപ്പാക്കണേ അള്ളാഹ്. ഇതൊക്കെ നാളെ ഞങ്ങളെ ഖബറിലേക്ക് ഉപകരിക്കുന്ന സൽക്കരമമായി നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. അള്ളാഹു ഇതിൻ്റെയൊക്കെ മിഥില് തവാബിനെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെയൊക്കെ ഹലറത്തിലേക്ക് എത്തിച്ചു നൽകി അവരുടെയും നാളെ ഞങ്ങളുടെയും ഖബറൊക്കെ നീ ജന്നത്താക്കി നൽകണേ അള്ളാഹ്. മരണപ്പെട്ടു പോയവരുടെ ഖബറിടത്തിലേക്ക് ഹദിയ ചെയ്തുകൊണ്ട് ഓതിയും ചൊല്ലിയും സദഖ ചെയ്തുമൊക്കെ ഞങ്ങൾ ഒരുമിച്ച് കൂടുന്ന ഈ കൂട്ടായ്മ ഈ മജ്ലിസ് നീ കബൂലാക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള മിനിങ്ങളെ, അസ്മാഉൽ ഹുസ്നയാണ് നാം ഇനി ചൊല്ലാൻ പോകുന്നത്. ഞാൻ ഇവിടെ നിന്ന് ചൊല്ലിത്തരുന്നതനുസരിച്ച് അക്ഷരങ്ങൾ തെറ്റാതെ നിങ്ങളും ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക വ നതവസ്സലു ഇലൈക ونتضرع إليك بأسمائك الحسنى يا الله يا رحمن يا رحيم يا ملك يا قدوس يا سلام يا مؤمن يا مهيمن
يا عزيز يا جبار يا متكبر يا خالق يا بارئ يا مصور يا غفار يا قهار يا وهاب يا رزاق يا فتاح يا عليم يا قابض يا باسط يا خافض يا رافع يا معز يا مذل يا سميع يا بصير يا حكم يا عدل يا لطيف يا خبير يا حليم يا عظيم يا غفور يا شكور يا علي يا كبير يا حفيظ يا مقيت يا حسيب يا جليل يا كريم يا رقيب يا مجيب يا واسع يا حكيم يا ودود يا مجيد يا باعث يا شهيد يا حق يا وكيل يا قوي يا متين يا ولي يا حميد يا محصي يا مبدئ يا معيد يا محيي يا مميت يا حي يا قيوم يا ماجد يا ماجد يا واحد يا صمد يا قادر يا مقتدر يا مقدم يا مؤخر يا أول يا آخر يا ظاهر يا باطن يا والي يا متعالي يا بر يا تواب يا منتقم يا عفو يا رؤوف يا مالك الملك يا ذا الجلال والإكرام يا مقسط يا جامع يا غني يا مغني يا مانع يا ضار يا نافع يا نور يا هادي يا بديع يا باقي يا وارث يا رشيد يا صبور أنت احفظنا بحفظك وتحمينا بحمايتك وتكفينا بكفايتك وتحرسنا بحولك وقوتك وتعيدنا بتأييدك وتنصرنا بنصرك وتهدينا بهدايتك وترعانا برعايتك وتنظر إلي بعين عنايتك وأن تجعلنا من عبادك الصالحين الذين لا خوف عليهم ولا هم يحزنون سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين وصلى الله على سيدنا محمد وعلى آله وصحبه وسلم تسليما كثيرا كثيرا آمين يا رب العالمين تقبل الله
അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, നിന്റെ പരിശുദ്ധമായ നാമങ്ങൾ ചൊല്ലിക്കൊണ്ട് ഞങ്ങൾ ദുആ ചെയ്ത ദുആ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. ഇഹത്തിലും പരത്തിലും വിജയികളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. നിന്റെ അസ്മാഉൽ ഹുസ്നയുണ്ട്, ഇസ്മുൽ ആലമിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ നീക്കി റാഹത്തിലാക്കി തരണേ അല്ലാ. ഞങ്ങളെ മുറാദുകളൊക്കെ നീ ഹാസിലാക്കി നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. صلواتي على النبي وسلامي وهو خير الأنام بدر تمامي. السلام عليك زين الأنبياء. السلام عليك أتقى الأتقياء. السلام عليك أصف الأصفياء. السلام عليك أزكى الأزكياء. صلواتي على النبي وسلامي وهو خير الأنام بدر تمامي. السلام عليك من ربي سمائي. السلام عليك دام بلا انقضائي. السلام عليك أحمد يا حبيبي. السلام عليك طه يا طبيبي. صلواتي على النبي وسلامي وهو خير الأنام بدر تمامي. السلام عليك أحمد يا محمد. السلام عليك طه يا ممجد. السلام عليك يا كهفا ومقصاد. السلام عليك يا حسنا تفرد. صلواتي على النبي وسلامي وهو خير الأنام بدر تمامي. السلام عليك يا ماحي الذنوب. السلام عليك يا جالي الكروب. السلام عليك يا خير الأنام. السلام عليك يا بدر التمام. صلواتي على النبي وسلامي وهو خير الأنام بدر التمام. السلام عليك يا نور الظلام. السلام عليك يا كل المرام. السلام عليك يا ذا المعجزات. السلام عليك يا هادي الهدات. صلواتي على النبي وسلامي وهو خير الأنام بدر التمام. صلاة وتسليم وأزكى تحيتي على المصطفى صلوا عليه وسلموا. صل على جميع الأنبياء والمرسلين والحمد لله رب العالمين. تقبل الله. الله هو الرحمن يا ربي.
ഞങ്ങൾ നിന്റെ ഹബീബിന്റെ പേരിൽ ചൊല്ലിയതായ സ്വലാത്തു സലാമു ഞങ്ങൾ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ. റസൂലുള്ളാഹിന്റെ ഹളറത്തിലേക്ക് ഈ മജ്ലിസിൽ നിന്ന് ചൊല്ലുന്ന സ്വലാത്തുകൾ സലാമുകൾ അവരുടെ ഹളറത്തിലേക്ക് എത്തിച്ചു നൽകണേ അല്ലാ. ആ ഹബീബിന്റെ ശഫാഅത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് ഹബീബിനെ കാണാൻ, സ്വപ്നത്തിലും ഉണർച്ചയിലും കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹു സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഇഹപരം വിജയത്തിലാക്കി തരണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله وأهل البدر يا الله إلهي سلم الأمة من الآفات والنقمة ومن هم ومن غمة بأهل البدر يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله إلهي نجنا واكشف جميع أذية وصرف مكائد الإداء والطوف بأهل البدر يا الله إلهي نفس الكربا عن الآصين والعطبا وكل بلية ووبا بأهل البدر يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله وكم من همية حصلت وكم من ذلة فصلت وكم من نعمة وصلت بأهل البدر يا الله وكم أغنيت ذا الأسر وكم أوليت ذا الفقر وكم آفيت ذا الوزر بأهل البدر يا الله صلاة الله سلام الله على طه رسول الله സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. لقد ضاقت على القلب جميع الأرض مع رهبي فأنجي من البلاء الصعب بأهل البدر يا الله أتينا طالب الرفد وجل الخير والسعد فوسع منهة الأيدي بأهل البدر يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله فلا تردد مع الخيبة بل اجعلنا على
طيبا أيا ذا الإيز والهيبة بأهل البدر يا الله وإن تردد فمناتي لنيل جميع حاجاتي أيا جال الملمات بأهل البدر يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله إلهي اغفر وأكرمنا بنيل مطالب منا ودفع مساءة عنا بأهل البدر يا الله إلهي أنت ذو لطف وذو فضل وذو عطف وكم من كربة تنفي بأهل البدر يا الله وصل على النبي البر بلا حد ولا حصر وآل سادة غر وأهل البدر يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله صلاة وتسليم وأزكى تحيتي على المصطفى صلوا عليه وسلموا اللهم صل وسلم وبارك عليه صل على جميع الأنبياء والمرسلين وعلى آله وصحابه أجمعين والحمد لله رب العالمين آمين يا رب العالمين تقبل الله الله الرحمن يا رب അസ്ഹാബുൽ ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ നന്നാക്കണേ റഹ്മാനെ. ബദരീങ്ങളെ തവസ്സുൽ ചെയ്തുകൊണ്ട് ഞങ്ങൾ ഓതിയതായ, ഞങ്ങൾ ചൊല്ലിയതായ, ഞങ്ങൾ പാടിയതും ഒക്കെ ഞങ്ങൾ നിന്ന് കബൂലാക്കണേ അല്ലാ. അല്ലാഹുവെ, ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് ഇഹപര വിജയികളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. ബദരീങ്ങളെ കാവൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. നീ ഇഷ്ടപ്പെട്ട മഹാന്മാരെ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു, അതുവഴി നിന്റെ ഇഷ്ടം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാഅല്ലാ, ഇനി നാം ഇസ്തിഗ്ഫാർ, ദിക്ർ, സ്വലാത്ത്, ദുആ മജ്‌ലിസിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഇലാ ഹളറത്തി സയ്യിദിനാ വ ശഫീഇനാ വ ഹബീബിനാ വ മുൻജീനാ വ മുർശിദിനാ വ ഹാദീനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. ഔദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين ربي اغفر لي آمين وإلى أرواح جميع الأنبياء والمرسلين والصحابة والشهداء والتابعين والأولياء والعلماء والصديقين والصالحين وجميع أهل الخير كلهم أجمعين الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين ربي اغفر لي آمين.
وإلى حضرات من ماتوا منا من الآباء والأمهات والأزواج والذريات والأقرباء ومن تعلقوا بنا وسائر من دفنوا في بلادنا وجميع المؤمنين والمؤمنات كلهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. رب اغفر لي. آمين. أستغفر الله العظيم، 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 أستغفر الله العظيم. يا حي يا قيوم، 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 يا حي يا قيوم. إلهي أنت مقصودي ورضاك مطلوبي، اللهم قل حاجاتنا يا قاضي الحاجات، اللهم اشف أمراضنا يا شافي الأمراض. سلام قولا من رب رحيم، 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 سلام قولا من رب رحيم. لا إله إلا الله، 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 لا إله إلا الله. إلهي أنت مقصودي ورضاك مطلوبي، اللهم قل حاجاتنا يا قاضي الحاجات، اللهم اشف أمراضنا يا شافي الأمراض. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد
ഹമീദും മജീദ് اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد إلهي أنت مقصودي ورضاك مطلوبي اللهم قل حاجاتنا يا قاضي الحاجات اللهم اشف امراضنا يا شافي الامراض اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم لك اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به رب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الغرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي اللهم قل حاجاتنا يا قاضي الحاجات
اللهم قض حاجاتنا يا قاضي الحاجات، اللهم اشف امراضنا يا شافي الامراض، اللهم اشف امراضنا يا شافي الامراض. امين برحمتك يا ارحم الراحمين، تقبل الله. أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق، من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس، من الجنة والناس. تقبل الله. അള്ളാഹു റഹ്മാനായ റബ്ബെ, ഞങ്ങൾ ഓതിയതായ പരിശുദ്ധമായ ഖുർആനു ശരീഫ് ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ. അല്ല, നിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസന അടങ്ങിയ, ഇസ്മുൽ അലം അടങ്ങിയ പരിശുദ്ധനാമങ്ങൾ ചൊല്ലിയത് ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ. അല്ല, അള്ളാഹുവെ ഞങ്ങളുടെ ദുആനി സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവെ ഹബീബിൻ്റെ പേര് ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകൾ സലാമുകൾ കബൂലാക്കണേ റഹ്മാനെ. റഹ്മാനായ റബ്ബെ, ബദരീങ്ങളെ തവസ്സുൽ ചെയ്തുകൊണ്ട് ഞങ്ങൾ ചൊല്ലിയത്, പാടിയത്, പ്രാർത്ഥിച്ചതൊക്കെ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹുവെ റഹ്മാനായ റബ്ബെ, ഖത്തം ഓതിയവരുണ്ട്, അള്ളാഹുവിനെ കബൂലാക്കണേ. അല്ലാ, ഞങ്ങളെല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കണേ റഹ്മാനെ. ദിക്ര ചൊല്ലിയവർ, ഇസ്തിഗ്ഫാർ ചൊല്ലിയവർ, തസ്ബീഹ് ചൊല്ലിയവരുണ്ട് റഹ്മാനായ റബ്ബെ, ഒക്കെ നീ കബൂലാക്കണേ. അല്ലാ, ഇതൊക്കെ നാളെ ഞങ്ങളുടെ കബറിലേക്ക് ഉപകരിക്കുന്ന സൽക്കർമ്മമാക്കണേ റഹ്മാനെ. അതുപോലെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഹളറത്തിലേക്ക് പ്രകാശമായി സന്തോഷമായി അവരുടെ കബറിടത്തിലേക്ക് ഇതിൻ്റെയൊക്കെ മിഥല ഥവാബിനെ എത്തിച്ചു നൽകണേ. അല്ലാ, അബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറത്തി ഹസന വഖിന അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രേമുള്ള മുഅ്മിനീങ്ങളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അല്ലാഹു സുബ്ഹാനഹു വതആല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രേമുള്ള മുഅ്മിനീങ്ങളെ, ഒരിക്കൽ ഹബീബായ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു സ്വഹാബി വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, ഞാൻ അങ്ങേ വലിയ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്, അങ്ങയെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നബിയെ, അങ്ങയുടെ പേരിൽ ഒരുപാട് സലാത്ത് ചെല്ലാൻ വേണ്ടി ഞാൻ സമയം മാറ്റിവെക്കുന്ന ആളാണ് നബിയെ, ആയതുകൊണ്ട് എനിക്കൊരു കാര്യം നബിയോട് ചോദിക്കാനുണ്ട് നബിയെ, ഞാൻ ഒരു ദിവസത്തിൽ എത്ര സമയം അങ്ങയുടെ പേരിൽ സലാത്ത് ചെല്ലാൻ വേണ്ടി മാറ്റിവെക്കണം? നബി അങ്ങ് ഒരു ടൈം പറഞ്ഞതാ, എത്ര സമയം ഞാൻ സലാത്ത് ചെല്ലാൻ വേണ്ടി മാറ്റിവെക്കണം? നബി ഒന്നും മിണ്ടാതെ കണ്ടപ്പോൾ അദ്ദേഹം ചോദിച്ചു, എൻ്റെ ജീവിതത്തിലെ ഒരു ദിവസത്തിലെ ആകെ സമയത്തിൻ്റെ നാലിൽ ഒരു ഭാഗം അങ്ങയുടെ മേരിൽ സലാത്തു ചെല്ലാൻ വേണ്ടി ഞാൻ മാറ്റിവെക്കട്ടെ നബിയെ. അപ്പം 24 മണിക്കൂറിൻ്റെ നാലിലൊരു ഭാഗം എത്ര മണിക്കൂറാണ് ഹബീബിങ്ങളെ? 4, 6, 24 അല്ലേ? 6 മണിക്കൂറ്. 6 മണിക്കൂറ് ഓരോ ദിവസവും 6 മണിക്കൂറ് നേരം നബിയെ അങ്ങയുടെ മേരിൽ ഞാൻ സലാത്തു ചെല്ലട്ടെ, അതിനുവേണ്ടി ഞാൻ സലാത്ത് സമയം മാറ്റിവെക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഹബീബായ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആയിക്കോട്ടെ, നല്ല കാര്യമാണ്, സന്തോഷം. വഇൻ സിദ്ദാ ഫവ ഖൈറുൽ ലക, പക്ഷേ ഈ 6 മണിക്കൂറിൽ അധികം സമയം നിനക്ക് സ്വലാത്ത് ചെല്ലാൻ കഴിയുമോ? നീ ഉദ്ദേശിച്ച ഈ 6 മണിക്കൂറുണ്ടല്ലോ, നിന്റെ ഒരു ദിവസത്തിൻ്റെ 4ൽ ഒരു ഭാഗം ആ സമയത്തേക്കാൾ കൂടുതൽ നിനക്ക് എൻ്റെ മേലിൽ സ്വലാത്ത് ചെല്ലാൻ താങ്കൾക്ക് കഴിയുമോ? എങ്കിൽ അത് തങ്ങൾക്ക് ഖൈറാണ്, ഉത്തമമാണ്, ആയതുകൊണ്ട് പറ്റുമെങ്കിൽ കുറച്ചുകൂടി സമയം കൂട്ടിച്ചൊല്ലിക്കോ. അപ്പൊ സഹാബി ചോദിച്ചു, നബിയെ, ഞാൻ എൻ്റെ ഒരു ദിവസത്തിൻ്റെ പകുതി സമയം അങ്ങയുടെ മേൽ സ്വലാത്ത് ചെല്ലാൻ വേണ്ടി മാറ്റിവെക്കട്ടെയോ?
അപ്പോ 24 മണിക്കൂറിന്റെ 12 മണിക്കൂർ സമയം നബിയെ അങ്ങയുടെ മേലിൽ ഞാൻ സ്വലാത്ത് ചെല്ലാൻ വേണ്ടി മാറ്റിവെക്കട്ടെയോ എന്ന് ആ സ്വഹാബി നബിയോട് ചോദിച്ചപ്പോ ഹബീബുന മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് വളരെ നല്ല കാര്യമാണ്, സന്തോഷമാണ്. പക്ഷേ പ്രിയപ്പെട്ട സ്വഹാബി, നിനക്ക് കുറച്ചുകൂടി സമയം കൂടുതൽ ചെല്ലാൻ കഴിയുമെങ്കിൽ ഈ 12 മണിക്കൂറിനേക്കാൾ നിന്റെ ദിവസത്തിന്റെ പകുതി സമയം നീ എനിക്ക് സ്വലാത്ത് ചെല്ലാമെന്ന് പറഞ്ഞതിനേക്കാളും കൂടുതൽ നിനക്ക് സമയം സ്വലാത്ത് ചെല്ലാൻ കഴിയുമെങ്കിൽ നിനക്ക് അതാണ് ഏറ്റവും ഉത്തമം, അതാണ് നിനക്ക് ഖൈറ്, അതാണ് നിനക്ക് റഹ്മത്ത്, ബർക്കത്ത്. കഴിയുമെങ്കിൽ കുറച്ചുകൂടി കൂട്ടിച്ചെല്ലിക്കോ എന്ന് ചോദിച്ചപ്പോ ഈ സ്വഹാബിക്ക് സന്തോഷമായി. ആ സ്വഹാബി വീണ്ടും ചോദിക്കുകയാണ് നബിയേ, എങ്കിൽ ഞാൻ എൻ്റെ ഓരോ ദിവസത്തെയും 4 ഭാഗമായി, ഒരേ ദിവസത്തിൻ്റെ സമയം 4 ഭാഗമായി തിരിച്ചിട്ട് അതിൽ 3 ഭാഗവും നബിയെ അങ്ങയുടെ മേലിൽ ഞാൻ സ്വലാത്ത് ചെല്ലാൻ മാറ്റിവെക്കട്ടെയോ. നോക്കൂ പ്രിയമുള്ള മുമ്മിനിങ്ങൾ, നമുക്കിവിടെ 1.5 മണിക്കൂർ സ്വലാത്തെല്ലാം വയ്യ അല്ലേ, അപ്പം നമുക്ക് ഉറക്കം വരും. ഇതാ നമ്മളുടെ അവസ്ഥ. സ്വഹാബി ചോദിച്ചു, അപ്പം എത്ര മണിക്കൂർ സ്വലാത്ത് ചെല്ലട്ടെ എന്ന് ചോദിച്ചത്? 24 മണിക്കൂറിൽ 18 മണിക്കൂർ സമയം, അതിനെ 4 ൽ 3 ഭാഗം എത്രയാണ്? 18 മണിക്കൂർ സമയം നബി അങ്ങയുടെ മേൽ ഞാൻ സ്വലാത്ത് ചെല്ലാൻ വേണ്ടി മാറ്റിവെക്കട്ടെയോ? ഉടനെ ഹബീബ് പറഞ്ഞു, മതിമോനെ, അത്ര മതി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ല. നബി പറയുകയാണ്, പ്രിയപ്പെട്ട സ്വഹാബി, അല്പം കൂടി ചെല്ലാൻ നിങ്ങൾക്ക് കഴിയുമോ, കുറച്ചുകൂടി സമയം കൂടി ചെല്ലാൻ താങ്കൾക്ക് കഴിയുമെങ്കിൽ അതാണ് താങ്കൾക്ക് ഉത്തമം, അതാണ് താങ്കൾക്ക് ഖൈർ, കഴിയുമെങ്കിൽ കുറച്ചും കൂടി കൂട്ടിച്ചൊല്ലിക്കോ എന്ന് അഷ്റഫുൽ ഖൽഖ് ത്വഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞപ്പോ, പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, ഇപ്പൊ എത്ര സമയമായി? ഒരു ദിവസത്തിന്റെ 4 ൽ 3 ഭാഗം, അപ്പൊ 18 മണിക്കൂർ സ്വലാത്ത് ചെല്ലട്ടെ എന്ന് ചോദിച്ചപ്പോ നബി പറഞ്ഞ മറുപടി ഇതാ. ഉടനെ ആ സ്വഹാബി പറയുകയാണ്, എന്നാൽ നബിയെ, എൻ്റെ ജീവിതത്തിൽ അത്യാവശ്യ കാര്യങ്ങൾ നിർവഹിക്കാനുള്ള സമയം കഴിച്ച് ബാക്കിയുള്ള സമയം മുഴുവനും നബിയെ അങ്ങയുടെ മേലിൽ ഞാൻ സ്വലാത്ത് ചെല്ലുന്നതാണ്, അങ്ങേ എനിക്ക് ഇഷ്ടമാണ് നബിയേ, അങ്ങൻ്റെ ജീവനാണ് ഹബീബേ, അങ്ങയുടെ പേരിൽ ഞാൻ എൻ്റെ ഓരോ ദിവസത്തെയും എൻ്റെ അത്യാവശ്യമായ കാര്യങ്ങൾക്കുള്ള സമയം കഴിഞ്ഞാൽ സദാസമയവും എൻ്റെ നാവിൽ നിന്ന് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള സ്വലാത്തിൻ്റെ വചനങ്ങൾ ഒരുവിടും നബിയെ, എൻ്റെ സമയത്തിൻ്റെ ദിവസത്തിൻ്റെ പരമാവധി സമയവും നബിയുടെ മേൽ സ്വലാത്തു ചെല്ലാൻ വേണ്ടി ഞാൻ മാറ്റിവെക്കും നബിയേ. ആ സ്വഹാബി നബിയോട് പറയുകയാണ്. ഉടനെ സന്തോഷത്തോടെ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽഹംദുലില്ലാ, അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ദുനിയാവിലെയും ആഖിറത്തിലെയും അള്ളാഹു തീർത്തു തരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു പ്രയാസവും നിങ്ങൾക്ക് വേണ്ട, ഒരു വിഷമവും നിനക്ക് വേണ്ട. മഹ്ശറയിലും പേടിക്കണ്ട, ഖബറിലും പേടിക്കണ്ട, ദുനിയാവിലും പേടിക്കണ്ട, നാളെ ആഖിറത്തിലും പേടിക്കണ്ട, നിന്റെ എല്ലാ കാര്യങ്ങളും അല്ലാഹു നിറവേറ്റി തരുമെന്ന് ത്വഹാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹാബിയോട് പറഞ്ഞു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇപ്പം പരമാവധി സ്വലാത്ത് ചെല്ലാൻ വേണ്ടി നാം സമയം കണ്ടെത്തണം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഏകദേശം 30 വർഷത്തോളമായി ഞാൻ ജോലി ചെയ്യുന്ന പള്ളിയിൽ സ്വലാത്ത് മജ്ലിസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഞായറാഴ്ച ദിവസവും മഗ്രിബിന് ശേഷമാണ് നടക്കാറ്. 30 വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഈ നാട്ടിലെ കാർന്നവന്മാർ മമ്പുറത്ത് സ്വലാത്തിന് പോകാറുണ്ടായിരുന്നു. വണ്ടിയൊക്കെ വിളിച്ചിട്ട് മമ്പുറത്ത് സ്വലാത്തിന് പോകും. അപ്പോൾ അവിടെ ചെല്ലുന്ന അതേ സ്വലാത്താണ് നമ്മളെ പള്ളിയിൽ ചെല്ലുന്നത്. അങ്ങനെ അവിടെയുള്ള അന്നത്തെ കാർന്നവന്മാരിങ്ങനെ ആലോചിച്ച് കുറേ ദിവസം ഇങ്ങനെ പോയപ്പോൾ, നമുക്ക് ഈ സ്വലാത്ത് നമ്മളെ പള്ളിയിൽ സ്ഥാപിച്ചാലോ. അങ്ങനെ അവിടെ അന്നത്തെ കാർന്നവന്മാർ ഈ ഞാൻ ജോലി ചെയ്യുന്ന പള്ളിയുടെ തൊട്ടപ്പുറത്തുള്ള തെങ്ങിൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കാര്യപ്പെട്ട മഹാനുണ്ടായിരുന്നു, മൊയ്തുണ്ണി മുസ്ലിയാർ എന്ന് പറയും. മരണപ്പെട്ടു പോയി. മഹാനവർക്കുള്ള ദർജ അല്ലാഹു ഉയർത്തി കൊടുക്കട്ടെ. മഹാനവർക്കുള്ള അടുക്കൽ ചെന്ന് പറഞ്ഞു, സമ്മതമൊക്കെ വാങ്ങി. മഹാനവർക്കുള്ള ഇജാസിയത്ത് പ്രകാരം, സമ്മതപ്രകാരമാണ് ഞാൻ ഈ ജോലി ചെയ്യുന്ന പള്ളിയിൽ സ്വലാത്ത് തുടങ്ങിയത്. അൽഹംദുലില്ലാ, വളരെ നന്നായി ആ മജ്ലിസ് നടന്നുകൊണ്ടിരിക്കുന്നു. നാളെ, സോറി, ഇന്ന് അതിൻ്റെ വാർഷികമാണ്. ഇന്ന് അതിൻ്റെ വാർഷിക ദിവസമാണ്. മഗ്രിബ് നമസ്കാരം കഴിഞ്ഞാലാണ് പള്ളിയിൽ സ്വലാത്ത് നടക്കാറ്. അപ്പോൾ മഗ്രിബ് നമസ്കാരം കഴിഞ്ഞ്, സുന്നത്ത് നമസ്കാരം കഴിഞ്ഞ് നമ്മൾ മജ്ലിസ് തുടങ്ങും. ഏകദേശം 6:50 മജ്ലിസ് ആരംഭിക്കും. കുറച്ച് ചെറിയ കുറച്ച് ദിക്റുകളിൽ 4 തരം ദിക്റുകൾ 33 വട്ടം, അത് കഴിഞ്ഞാൽ ഒരു 200 സ്വലാത്താണ്, ചെറിയ സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലം, 200
സ്വലാത്ത്, അത് കഴിഞ്ഞാൽ മരണപ്പെട്ടു പോയവർക്കൊക്കെ വേണ്ടി ഒരു യാസീൻ ഓതി ദുആ ചെയ്യുന്ന ഒരു മജ്ലിസാണ്. കഴിയുന്ന ആളുകളൊക്കെ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഞാൻ പരമാവധി മെസ്സേജൊക്കെ ഷെയർ ചെയ്യും. നിങ്ങൾ പരമാവധി ആളുകളിലൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് ആ മജ്ലിസിൽ ആളുകളെ പങ്കെടുക്കുന്നവർ പങ്കെടുക്കട്ടെ. ഒരു സ്വലാത്ത് നിങ്ങൾ കാരണമായി ആരെങ്കിലും ചെല്ലുകയാണെങ്കിൽ, നിങ്ങളുടെ ഷെയറിൻ്റെ ഫലമായി ചെല്ലുകയാണെങ്കിൽ, അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും എന്നതിൽ യാതൊരു സംശയവുമില്ല. പരമാവധി ആളുകളിലേക്കൊക്കെ എത്തിക്കണം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആവസിയത്തിലേക്ക് കടക്കാണ്. റസിയ കണ്ണൂർ, ഉമ്മയുടെ 36-ാമത്തെ ആണ്ടാണ്. ഖത്തം ഓതിയിട്ടുണ്ട്, അതുപോലെ ദിക്ര സ്വലാത്ത് ഇസ്തിഗ്ഫാറൊക്കെ ചൊല്ലിയിട്ടുണ്ട്. പ്രത്യേകം ദുആവസിയത്ത് റഹ്മാനായ റബ്ബേ, അല്ലാഹു നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, ഖബർ നീ ജന്നത്താക്കി കൊടുക്കണേ അല്ലാ, അവർ ഓതിയതൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അതുപോലെ സെറീന ചെറൂപ്പ, ഉപ്പാടെ 35-ാമത്തെ ആണ്ടാണ് അല്ലേ, നല്ല ബന്ധാണ്. മേലെ പറഞ്ഞ ആള് ഉമ്മാടെ 36-ാമത്തെ ആണ്ട്, ഇത് ഉപ്പാടെ 35-ാമത്തെ ആണ്ട്. സെറീന ചെറൂപ്പയുടെ ഉപ്പാടെ 35-ാമത്തെ ആണ്ടാണ്. രണ്ട് ഖത്തം ഓതിയിട്ടുണ്ട്, 82,000 ദിക്ര ചൊല്ലിയിട്ടുണ്ട്, 25,000 സ്വലാത്ത് ഓതിയിട്ടുണ്ട്. അതിനു പുറമെ മജ്ലിസിലേക്ക് ഹദിയ നൽകിയിട്ടുണ്ട്. മരണപ്പെട്ട ഉപ്പയുടെ ഹദറത്തിലേക്ക് ഇതിൻ്റെ കൂലി കിട്ടണം, സവാബ് പ്രതിഫലം ലഭിക്കണം. കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ എല്ലാവരുടെയും ഹദറത്തിലേക്ക് ഇതിൻ്റെ സവാബ് പ്രതിഫലം ലഭിക്കണമെന്ന നിയ്യത്ത് വെച്ചുകൊണ്ട് മജ്ലിസിലേക്ക് കാര്യമായ സംഖ്യ ഹദിയ ചെയ്ത് പ്രത്യേകം ദുആവസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു റഹ്മാനായ റബ്ബെ, അവർ ചെയ്ത സദഖ നീ സ്വീകരിക്കണേ അല്ലാ. ആ സദഖയുടെ പ്രതിഫലം അവരെ ഖബറിൽ കിടന്ന് സന്തോഷിക്കുന്ന അനുഭവമാക്കി നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹു രണ്ട് ഖത്തം ഓതിയിട്ടുണ്ട്, മരണപ്പെട്ടിട്ട് 35 വർഷമായി. അല്ലാഹു രണ്ട് ഖത്തം ഓതിയിരിക്കുന്നു, അല്ലാഹു നീ കബൂലാക്കണേ അല്ലാ. അവരുടെ ഖബറിടത്തിലേക്ക് അല്ലാഹുവെ സന്തോഷത്തിൻ്റെ മേൽ സന്തോഷമാക്കിക്കൊണ്ട് ആ ഖത്തം എൻ്റെ പ്രതിഫലം എത്തിക്കണേ അല്ലാ. അതുപോലെ 82,000 ദിക്ര, 25,000 സ്വലാത്ത് അല്ലാഹുവെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവെ നീ സ്വീകരിക്കണേ അല്ലാ. അവരുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചു എല്ലാവരുടെയും ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവരും ഞങ്ങളും ചൊല്ലിയത് ഓതിയതിലൊക്കെ വന്നുപോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. അല്ലാഹു ഈ മജ്ലിസിൻ്റെ റമളാൻ 1 മുതൽ തുടങ്ങി, മജ്ലിസിൻ്റെ 1-ാമത്തെ ദിവസം മുതൽ ഇന്ന് വരെ ആരൊക്കെ ഈ മജ്ലിസിൽ പങ്കെടുത്തിട്ടുണ്ടോ, ഇടയിൽ വന്ന് പങ്കെടുത്തു പോയവരുണ്ടോ, ജസ്റ്റ് വെറുതെ ഒന്ന് വന്ന് നോക്കി പോയവർ വരെ ഉണ്ടാകും, അല്ലാഹുവേ അവരിൽ നിന്നൊക്കെ മരിച്ചുപോയി എല്ലാവരുടെയും ഹലറത്തിലേക്ക് ഇതിൻ്റെ മിസ്ലി സവാബിനെ നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹു എൻ്റെ ഉമ്മയുടെ, എൻ്റെ ഉപ്പയുടെ, അതുപോലെ മജ്ലിസിലുള്ള എല്ലാവരുടെയും കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയവരുടെയൊക്കെ ഹലറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന സഹോദരി ഭർത്താവ് മരിച്ച് ഇദ്ദയിലാണ് റബ്ബെ, അതിൻ്റെ ഹലറത്തിലേക്ക് ആരൊക്കെ ഇദ്ദയിൽ കഴിയുന്നുണ്ടോ അവരുടെ ഭർത്താവിൻ്റെ ഒക്കെ ഹലറത്തിലേക്കൊക്കെ ഇതിൻ്റെ സവാബിനെ നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ പ്രത്യേകം ദുആവസിയത്ത് സെറീന ചെറൂപ്പയുടെ മകൾക്ക് ഒരു വിവാഹാലോചന വന്നിട്ടുണ്ട്, ഖൈറാണെങ്കിൽ അത് അടുക്കാൻ പ്രത്യേകം ദുആവസിയത്ത്. അല്ലാഹു റഹ്മാനായ റബ്ബെ, ഞങ്ങളെ മക്കൾക്ക് ഖൈറായ ബന്ധങ്ങൾ നൽകണേ എന്താ, ആൺമക്കൾക്ക്, പെൺമക്കൾക്ക്, വിവാഹപ്രായം എത്തിയവർക്ക്, വിവാഹപ്രായം കഴിഞ്ഞവർക്ക്, രണ്ടാം വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് റഹ്മാനായ റബ്ബെ ഖൈറായ ഇണകളെ എത്തിച്ച് നൽകണേ റഹ്മാനെ. റബ്ബെ പലവരും വിവാഹത്തിൽ ഏർപ്പെട്ട് അത് പിന്നെ കേസിലായി അതൊന്ന് തീർന്നു കിട്ടാൻ വേണ്ടി പ്രയാസപ്പെടുന്നവർ ദുആവസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹുവേ ഖൈറിൻ്റെ വഴികളൊക്കെ നീ തുറന്നു നൽകണേ അല്ലാ. പാണ്ടിക്കാട് നിന്നൊരു സഹോദരി മകൾക്ക് ഒരു വീടുണ്ടാകാൻ വേണ്ടി പ്രത്യേകം ദുആവസിയത്ത്. വളരെ പ്രയാസത്തിലാണ്, കോട്ടേഴ്സിലാണ് താമസിക്കുന്നത്. അല്ലാഹു റഹ്മാനായ റബ്ബെ ഖൈറായ വഴികൾ നീ തുറന്നു നൽകണേ അല്ലാ. സന്തോഷത്തോടെ അന്തിയുറങ്ങാൻ അല്ലാഹുവെ സമാധാനമുള്ളൊരു വീട് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അതുപോലെ അവരുടെ മകന് റാഹത്തായി വിവാഹം നടക്കാൻ വേണ്ടി, അതുപോലെ ഭർത്താവിൻ്റെ അസുഖം മാറാൻ വേണ്ടി, മുറാദ് ഹാസിലാകാൻ വേണ്ടി ദുആവസിയത്ത്. അല്ലാഹുവെ റഹ്മാനായ റബ്ബെ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്കൊക്കെ നീ ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവെ ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കി തരണേ അല്ലാ. പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ നീക്കി റാഹത്തിലാക്കി തരണേ അല്ലാ. സൈനബക്കെ, കണ്ണിൽ മങ്ങൽ ആണ്, ഖുർആനിൽ ശരിക്ക് നോക്കി ഓതാൻ പ്രയാസമാണ്. അങ്ങനെ കണ്ണിന് പ്രശ്നമുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ മജ്ലിസിലുണ്ട്. റഹ്മാനായ റബ്ബെ, പരിശുദ്ധമായ ഖുർആനിലേക്ക് നോക്കുന്ന ആ കണ്ണുകൾക്ക് നീ ബർക്കത്ത് നൽകണേ അല്ലാ. അതിൻ്റെ ബർക്കത്ത് കൊണ്ട് അവർക്ക് കാഴ്ചയുള്ള ആരോഗ്യമുള്ള കണ്ണ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവെ കണ്ണിന് ശിഫ നൽകുന്നവൻ നീയാണല്ലോ അല്ലാ. മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാം, മകൻ നഷ്ടപ്പെട്ട യൂസുഫ് നബി നഷ്ടപ്പെട്ടതിൽ വേദനിച്ച് വേദനിച്ച് സഹോദരന്മാരെ യൂസുഫ് നബി അലൈഹി സ്ലാമിനെ കിണറ്റിലെറിഞ്ഞതിന് ശേഷം മകനെ കാണാൻ കഴിയാതെ കരഞ്ഞ് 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 കണ്ണുനീര് വറ്റി കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. വർഷങ്ങൾക്ക് ശേഷം യൂസുഫ് നബി അലൈഹി സ്ലാം ധരിക്കുന്ന ആ ജുബ്ബ അങ്ങ് മകന് ഉപ്പാക്ക് കൊടുത്തയച്ചപ്പോൾ ആ ജുബ്ബ അടുത്തേക്ക് വരുമ്പോൾ യാക്കൂബ് നബി അലൈഹി സ്ലാം പറഞ്ഞു, എൻ്റെ യൂസുഫിൻ്റെ മണം എനിക്ക് വരുന്നു എന്ന്. ആ ജുബ്ബ അങ്ങ് അങ്ങനെ പിടിച്ചങ്ങ് മുത്തിയോടുകൂടി യാക്കൂബ് നബി അലൈഹി സ്ലാമിൻ്റെ കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടിയ
എന്നാണ് ചരിത്രം പറയുന്നത്. അള്ളാഹുവേ, കണ്ണിന് കാഴ്ചെടുത്ത് കളയുന്നവനും അതിന് നൽകുന്നവനൊക്കെ നീ തന്നെയാണ്. അല്ലാ, പ്രിയപ്പെട്ട എൻ്റെ ഉപ്പമാര് ഉമ്മമാര്, കാഴ്ചയുമായി ബന്ധപ്പെട്ടവർ, ഓപ്പറേഷൻ്റെ വക്കിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അള്ളാഹുവേ, നിന്റെ അനുഗ്രഹമായ കണ്ണ്, അതിൻ്റെ ആരോഗ്യപരമായ കാഴ്ച ഞങ്ങൾക്കൊക്കെ നീ നിലനിർത്തി തരണേ. അല്ലാ, നിന്റെ ഖുർആനിലേക്ക് നോക്കാൻ, അള്ളാഹുവേ, നിന്റെ കഅബ കാണാൻ, നിന്റെ ഹബീബിൻ്റെ റൗള കാണാൻ, നല്ലത് കാണാൻ റഹ്മാനായ റബ്ബേ ഞങ്ങൾക്ക് നീ കാഴ്ച ശക്തി നൽകി അനുഗ്രഹിക്കണേ. അല്ലാ, ഫൗസിയ ഷാബു, മുറാദ് ഹാസിലാകാൻ, അസുഖങ്ങൾ മാറാൻ, വിഷമങ്ങൾ നീങ്ങാൻ, 24 വയസ്സുള്ള മകളുടെ തൈറോയിഡ് മാറാൻ ദുആവസിയത്ത്. അള്ളാഹു നീ സലാമത്ത് നൽകണേ. അല്ലാ, 9 വയസ്സായ കുട്ടിയുടെ തൈറോയിഡ് മാറാൻ സജ്ന അഷ്റഫ് ദുആവസിയത്ത്. അള്ളാഹു, ആരൊക്കെ അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നു, നീ സലാമത്ത് നൽകി ശിഫ നൽകി അനുഗ്രഹിക്കണേ. അല്ലാ, ഇവരുടെ എല്ലാവരുടെയും മുറാദുകൾ നീ നിറവേറ്റി റാഹത്തിലാക്കണേ. അല്ലാ, അള്ളാഹുവേ, അസുഖമായി ബന്ധപ്പെട്ട് കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട് റഹ്മാനായ റബ്ബെ. ആൺകുട്ടികളെ പെൺകുട്ടികളുടെയൊക്കെ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ നീ ശിഫ നൽകണേ. അല്ലാ, ശിഫ നൽകി അനുഗ്രഹിക്കണേ. അല്ലാ, ഹാദിയ ഫാത്തിമ, ഹലാലായ മുറാദ് ഖൈറായ നിലക്ക് നടക്കാൻ വേണ്ടി ദുആ. ഏയ്, ഹലാലായ മുറാദ് ഖൈറായ നിലക്ക് നടക്കുവാൻ വേണ്ടി ദുആവസിയത്. നല്ലൊരു ദുആവസിയത്തായി. ഹലാലായ മുറാദ് നല്ല നിലക്ക് നടക്കും, ഖൈറായ നിലക്ക് നടക്കും, അല്ലാത്ത നിലക്കൊക്കെ നടക്കൂലേ. അപ്പൊ ഖൈറായ നിലയിൽ നടക്കാൻ അള്ളാഹു ഞങ്ങളൊക്കെ മുറാദ്, ഹലാലായ മുറാദുകൾ ഹാദിയ ഫാത്തിമ പറഞ്ഞതുപോലെ റബ്ബെ ഖൈറായ നിലക്കൊക്കെ നടത്തി തരണേ. റഹ്മാനെ, ഞങ്ങളെ വിഷമങ്ങൾ പ്രയാസങ്ങളും നീക്കി റാഹത്തിലാക്കി തരണേ. അല്ലാ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് ഒരുപാട് ആളുകളുണ്ട് റബ്ബെ. ഇപ്പോഴും ദുആവസിയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്, കുടുംബങ്ങൾ മരണപ്പെട്ടു പോയവർക്ക് രോഗങ്ങൾ മാറാൻ, അതുപോലെ തന്നെ മുറാദുകൾ ഹാസിലാകാൻ, വിഷമങ്ങൾ മാറാൻ, കടങ്ങൾ നീങ്ങാൻ, ഇങ്ങനെ ദുആവസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവർക്കും വേണ്ടി നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. بأدد كل معلوم لك اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد سبحان المبدئ سبحان الباقي سبحان المغي سبحان العلي الأعلى سبحانه وتعالى لا شريك له برحمتك يا أرحم الراحمين لا إله إلا الله الموجود بكل زمان لا إله إلا الله المعروف بكل إحسان لا إله إلا الله المعبود بكل مكان لا إله إلا الله المذكور بكل لسان لا إله إلا الله كل يوم هو في شأن لا إله إلا الله الأمان الأمان من زوال الإيمان ومن شد الشيطان ومن ظلم السلطان يا قديم الإحسان يا غفور يا غفار برحمتك يا أرحم الراحمين بسم الله الرحمن الرحيم اللهم إنا نسألك ونتوسل إليك ونتضرع إليك بأسمائك الحسنى يا الله يا رحمن يا رحيم يا ملك يا قدوس يا سلام يا مؤمن يا مهيمن يا عزيز يا جبار يا متكبر يا خالق يا بارئ يا مصور يا غفار يا قهار يا وهاب يا رزاق يا فتاح يا عليم يا قابل يا باسط يا خافض يا رافع يا معز يا مذل يا سميع يا بصير يا حكم يا عدل يا لطيف يا خبير يا حليم يا عظيم يا غفور يا شكور يا علي يا كبير يا حفيظ يا مقيد يا حسيب يا جليل يا كريم يا رقيب يا مجيب يا واسع يا حكيم يا ودود يا مجيد يا بائس يا شهيد يا حق يا وكيل يا قوي يا متين يا ولي يا حميد يا محسن يا مبدئ يا معيد يا محيي يا مميت يا حي يا قيوم يا واجد يا ماجد يا واحد يا صمد يا قادر يا مقتدر يا مقدم يا مؤخر يا أول يا آخر يا ظاهر يا باطن
يا والي يا متعالي يا بر يا تواب يا منتقم يا عفو يا رؤوف يا مالك الملك يا ذا الجلال والإكرام يا مقسط يا جامع يا غني يا مغني يا ماني يا ضار يا نافي يا نور يا هادي يا بدي يا باقي يا وارث يا رشيد يا صبور أن تحفظنا بحفظك وتحمينا بحمايتك وتكفينا بكفايتك وتحرسنا بحولك وقوتك وتعيدنا بتعيدك وتنصرنا بنصرك وتهدينا بهدايتك وترعاني برعايتك وتنظر إلي بعيني عنايتك وأن تجعلنا من عبادك الصالحين الذين لا خوف عليهم ولا هم يحزنون سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين പഠിച്ചവന് ലോകരക്ഷിതാവായ റഹ്മാൻ റഹീമായ അല്ലാഹ് ഞങ്ങൾ ഓതിയതായ പരിശുദ്ധമായ ഖുർആനു ശരീഫിൽ ഞങ്ങൾ നിന്ന് സ്വീകരിക്കണേ അല്ലാഹ് അല്ലാഹുവേ ഞങ്ങൾ ഓതിയതായ നിന്റെ പരിശുദ്ധമായ നാമങ്ങൾ ഞങ്ങൾ നിന്ന് സ്വീകരിക്കണേ അല്ലാഹ് നിന്റെ ഹബീബിന്റെ പേരിൽ സ്വലാത്തു ചൊല്ലിയത് സലാമു ചൊല്ലിയത് സ്വീകരിക്കണേ അല്ലാഹ് അസ്ഹാബുൽ ബദരീങ്ങളെ തവസ്സുൽ ചെയ്തുകൊണ്ട് ഞങ്ങൾ ചൊല്ലിയത് നീ കബൂലാക്കണേ അല്ലാഹ് ഞങ്ങൾ ചൊല്ലിയ ദിക്റുകൾ ഇസ്തിഗ്ഫാറുകൾ തസ്ബീഹുകൾ ഫാത്തിഹകൾ ഞങ്ങൾ നിന്ന് സ്വീകരിക്കണേ അല്ലാഹ് റഹ്മാനായ റബ്ബേ ഖത്തം ഓതിയവരുണ്ട് അല്ലാ ഇന്ന് ഈ മജ്ലിസിൽ നിന്ന് മൂന്ന് ഖത്തം ഓതിയിരിക്കുന്നു അല്ലാ അല്ലാഹു നീ കബൂലാക്കണേ അല്ലാ എന്തെങ്കിലും പാകപ്പുഴകൾ വന്നു പോയിട്ട് വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ 85,000 ദിക്ർ 25,000 സ്വലാത്ത് അങ്ങനെ ഒരുപാട് ആളുകൾ ദിക്റുകൾ സ്വലാത്തുകൾ ചൊല്ലിയിട്ടുണ്ട് നീ കബൂലാക്കണേ അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ എന്തെങ്കിലും പാകപ്പുഴകൾ വന്നു പോയിട്ട് വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ അല്ലാഹു ഇതിൻ്റെ ഒക്കെ മിസിലെ സവാബിനെ ഞങ്ങളിൽ നിന്ന് മരിച്ചു പോരുടെ ഹെറത്തിലേക്ക് എത്തിക്കണേ അല്ലാ ഹബീബായ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളെ ഹലറത്തിലേക്ക് എത്തിക്കണേ അല്ലാ ആ പുണ്യപ്രവാചകന്റെ ശഫാഅത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ എല്ലാ അമ്പിയാക്കളുടെയും മുർസലീങ്ങളെ ഹലറത്തിലേക്ക് എത്തിക്കണേ അല്ലാ അസ്ഹാബുൽ ബദരീങ്ങളുടെ ഹദീങ്ങളുടെ ഹന്തക്കീങ്ങളെല്ലാം സ്വഹാബത്തെ ഗ്രാമിന്റെ ഹലറത്തിലേക്കും എത്തിക്കണേ അല്ലാ സുൽത്താനുൽ ഔലിയ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹു അസീസ് തങ്ങളുടെ ഹലറത്തിലേക്ക് എത്തിക്കണേ അല്ലാ സുൽത്താനുൽ ആരിഫീന ഷെയ്ഖ് അഹമ്മദ് അൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹു അസീസ് തങ്ങളുടെ ഹലറത്തിലേക്ക് എത്തിക്കണേ അല്ലാ അജ്മീർ ഖാജാ മുഈനുദ്ദീൻ ജിസ്തി തങ്ങളുടെ ഹലറത്തിലേക്ക് എത്തിക്കണേ അല്ലാ ഏർവാടി സുൽത്താൻ ഇബ്രാഹിം ബാദ്ഷാ തങ്ങളുടെ ഹലറത്തിലേക്ക് എത്തിക്കണേ അല്ലാ അല്ലാഹുവേ ഞങ്ങൾ സിയാറത്ത് ചെയ്തിട്ടുള്ളത് എല്ലാ ഔലിയാക്കളെയും ഹലറത്തിലേക്ക് എത്തിക്കണേ അല്ലാ ഞങ്ങൾ ഫാത്തിഹ ഓതുന്നതായ ഔലിയാക്കളെ മുശായിഖന്മാരുടെ ഹലറത്തിലേക്ക് എത്തിക്കണേ അല്ലാ ഞങ്ങളുടെ നാടുകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരുടെ ഹലറത്തിലേക്ക് എത്തിക്കണേ അല്ലാ നിന്റെ ദുനിയാവിൻ്റെ അങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം മുഴുവരെയുള്ള സ്ഥലങ്ങളിൽ മറവിട്ട് കിടക്കുന്ന മഹാന്മാരായ എല്ലാ ഔലിയാക്കളുടെയും ഹലറത്തിലേക്ക് എത്തിക്കണേ അല്ലാ അല്ലാഹുവേ സ്വാലിഹീങ്ങളുടെ സജ്ജനങ്ങളെ മുശായിഖന്മാരുടെ ഖൈറിൻ്റെ അഹലുകാരുടെ ശുഹദാക്കളുടെ സിദ്ദീഖീങ്ങളുടെ എല്ലാവരുടെയും ഹലറത്തിലേക്ക് എത്തിക്കണേ അല്ലാ റബ്ബേ അവർക്കൊക്കെ നിന്റെ അടുക്കലുള്ള ദറജകളെ പദവികളെ സ്ഥാനങ്ങളെ നിവർത്തി കൊടുക്കണേ അല്ലാ അവരുടെയൊക്കെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെയൊക്കെ ആക്കിപത്ത് നന്നാക്കി തരണേ അല്ലാ ഞങ്ങളുടെയൊക്കെ ഈമാൻ സലാമത്തിലാക്കി തരണേ അല്ലാ പടച്ചവനെ റഹ്മാനായ റബ്ബേ പാപികളാണ് ദോഷികളാണ് റബ്ബേ ഞങ്ങൾ ചെയ്ത ദോഷങ്ങളുടെ ഫലമായി ഞങ്ങളെ നീ ശിക്ഷിക്കല്ല പരീക്ഷിക്കല്ല അല്ലാ ഞങ്ങളെ നീ സലാമത്തിലാക്കണേ അല്ലാ രക്ഷപ്പെടുത്തണേ അല്ലാ അല്ലാഹുവേ മജ്ലിസിൽ മരണപ്പെട്ടു പോയവർ ഒരുപാട് ആളുകളുടെ മരണപ്പെട്ടു പോയവരുടെ അഹലുകാരുണ്ട് അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഹലറത്തിലേക്ക് ഇതിൻ്റെയൊക്കെ സവാബിനെത്തിക്കണേ അല്ലാ അല്ലാഹുവേ പ്രിയപ്പെട്ട എൻ്റെ മാതാവ് മരിച്ചു പോയിരിക്കുന്നു എൻ്റെ പിതാവ് മരണപ്പെട്ടു പോയിരിക്കുന്നു എൻ്റെ സഹോദരൻ മരിച്ചു പോയിരിക്കുന്നു വല്യപ്പമാര് വല്യമ്മമാര് പലവരും മരണപ്പെട്ടു പോയിരിക്കുന്നു അതുപോലെ മജ്ലിസിൽ വല്യപ്പ മരിച്ചു പോയവരുണ്ട് വല്യമ്മ മരണപ്പെട്ടു പോയവരുണ്ട് ഭാര്യ മരിച്ചു പോയവരുണ്ട് ഭർത്താവ് മരിച്ചു പോയവരുണ്ട് സന്താനങ്ങൾ ആൺമക്കൾ പെൺമക്കൾ പേരക്കുട്ടികൾ മരിച്ചു പോയവരുണ്ട് അല്ലാഹുവേ ഉമ്മമാര് ഉപ്പമാര് മരണപ്പെട്ടു പോയവരുണ്ട് റബ്ബേ അവരുടെയൊക്കെ ഹനറത്തിലേക്ക് ഇതിൻ്റെ മിസിൽ സവാബിനെത്തിക്കണേ അല്ലാ രക്തബന്ധത്തിൽ നിന്നും സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്ന് കെട്ടുബന്ധങ്ങളിൽ നിന്ന് കുടുംബ ബന്ധങ്ങളിൽ നിന്ന് അയൽപക്ക ബന്ധങ്ങളിൽ നിന്ന് സാമൂഹ്യ ബന്ധങ്ങളിൽ നിന്നുമൊക്കെയായി ഞങ്ങളുമായി ബന്ധപ്പെട്ട പലവരും മരിച്ചു പോയിരിക്കുന്നു അല്ലാ ഞങ്ങൾക്ക് അലിഫ് മുതൽ നിന്ന് വരെ ഇൽമു പഠിപ്പിച്ച് ഞങ്ങൾ ഉസ്താദുമാരെ അവരുമായി ബന്ധപ്പെട്ടവർ പലവരും മരിച്ചു പോയിരിക്കുന്നു അല്ലാ അവരുടെയൊക്കെ ഹനറത്തിലേക്ക് ഇതിൻ്റെ സവാബിനെ നീ എത്തിക്കണേ അല്ലാ റബ്ബേ ഞങ്ങളെ അഭ്യുദയകാംക്ഷികളായ ഒരുപാട് ആളുകളുണ്ട് ഞങ്ങൾക്ക് ഞങ്ങളെ സ്നേഹിക്കുന്നവർ സഹായിച്ചവർ ഭക്ഷണം നൽകിയവർ വസ്ത്രം നൽകിയവർ ഞങ്ങളെ അഭ്യുദയകാംക്ഷികളായ ആളുകൾ പലവരും ഉണ്ട് അല്ലാ അവരിൽ നിന്ന് മരിച്ചു പോയവരുടെയൊക്കെ ഹനറത്തിലേക്ക് എത്തിക്കണേ അല്ലാ
അബ്ബേ, ഞങ്ങളുടെ നാടുകളിലെ പള്ളിക്കാടുകളിലെ അന്ത്യവിശ്രമങ്ങളിലും എല്ലാം മുഅ്മിനു മുഅ്മിനാത്തിന്റെ ഹളറത്തിലേക്കും എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഇന്നിവിടെ 35-ാമത്തെയും 36-ാമത്തെയും ആണ്ടാണെന്ന് അറിയിച്ചുകൊണ്ട് ദുആ വസിയ്യത്ത് ചെയ്തവരുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരുടെ കുടുംബങ്ങളിൽ മരിച്ചുപോയവരുടെയൊക്കെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. മരണപ്പെട്ടു പോയ ഉപ്പയുടെ കബറിടത്തിലേക്ക് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് അവർ മജ്‌ലിസിലേക്ക് ഉപ്പയുടെ പേരിൽ ഹദിയ ചെയ്ത സദഖ ചെയ്ത സദഖ നീ സ്വീകരിക്കണേ അല്ലാഹ്. സദഖയുടെ ബറക്കത്ത് കൊണ്ട് അവരുടെ കബർ നീ ജന്നത്താക്കി കൊടുക്കണേ അല്ലാഹ്. പ്രകാശപൂരിതമായ ഖബറാക്കി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ പേരിൽ ഞങ്ങൾ ചെയ്യുന്ന സദഖകളൊക്കെ നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ മനസ്സറിഞ്ഞ് ചെയ്യുന്ന സദഖയാക്കണേ അല്ലാഹ്. ഖബറിൽ കിടന്നുകൊണ്ട് ആ സദഖയുടെ പ്രതിഫലം ഓർത്തുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് പ്രതിഫലം കണ്ടുകൊണ്ട് സന്തോഷിക്കുന്ന ഒരവസ്ഥ അവർക്കും നാളെ ഞങ്ങൾക്കും നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാര് ഉമ്മമാര് സഹോദരി സഹോദരന്മാര് അല്ലാഹുവേ, പലവരും ആമീൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു അല്ലാ, പലവരും ദുആ വസിയ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലാ, എല്ലാവരും നീ കാണുന്നവരാണല്ലോ അല്ലാ. ദുആ വസിയ്യത്ത് ടൈപ്പ് ചെയ്യുമ്പോൾ അവരുടെ ഹൃദയത്തിലുള്ള വേദനകൾ വിഷമങ്ങൾ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ സങ്കടങ്ങൾ കണ്ണീരുകൾ ഒറ്റപ്പെടലുകൾ കുറ്റപ്പെടുത്തലുകൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോരോ വേദനകൾ അറിയുന്ന അല്ലാ, നീ സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ, നിന്റെ കാവല് നൽകി അനുഗ്രഹിക്കണേ അല്ലാ, മുറാദുകൾ വിഷമങ്ങൾ നീക്കിത്തരണേ അല്ലാ, ഖൈറായ മുറാദുകളെ ഹലാലായ മുറാദുകളെ ഖൈറായ രീതിയിൽ നീ നിറവേറ്റി നൽകണേ അല്ലാ, നീ കബൂലിയത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹു രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാ, ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് അപകടങ്ങളിൽ പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് മാറാ വ്യാധികളിൽ നിന്നൊക്കെ ഞങ്ങളെ നീക്കാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, അല്ലാഹുവേ, തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആഴ്ചകളോളം അതിൻ്റെ പള്ളിയിൽ നമസ്കരിക്കാൻ ജമാഅത്തിന് വന്നിരുന്ന പ്രിയപ്പെട്ട ഒരു സഹോദരൻ ഉമർ എന്ന് പറയുന്ന സഹോദരൻ കാലിൻ്റെ രണ്ട് മുട്ടും കംപ്ലൈൻ്റ് ആയിക്കൊണ്ട് ഓപ്പറേഷൻ ചെയ്തുകൊണ്ട് വളരെ പ്രയാസത്തിൽ കിടക്കുന്നു അല്ലാ. അല്ലാഹുവേ നീ സലാമത്ത് നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ നീ ശിഫ നൽകണേ അല്ലാ. ബാങ്ക് കേൾക്കുമ്പോഴേക്കും പള്ളിയിലേക്ക് വരുന്ന പ്രിയപ്പെട്ട ആ സഹോദരൻ ഇന്ന് ബാങ്ക് കേൾക്കുമ്പോൾ കിടന്ന് കരയുകയാണ്, പള്ളിയിൽ വന്ന് നിസ്കരിക്കാൻ കഴിയാതെ. റഹ്മാനായ റബ്ബേ നീ ശിഫ നൽകണേ അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ നിന്റെ മഹദ് ഫദൽ കൊണ്ട് അല്ലാഹുവേ രോഗം എന്താണെങ്കിലും റബ്ബേ കുൻ എന്ന് പറയേണ്ട സമയം പോലും നിനക്ക് ആവശ്യമില്ലല്ലോ അല്ലാഹ്, അതിന് ശിഫ വിധിക്കാൻ ഞങ്ങളെ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാ. ക്യാൻസർ ട്യൂമർ പോലത്തെ രോഗങ്ങൾ നിക്കാക്കണേ അല്ലാ, പകർച്ചവ്യാധികളിൽ നിക്കാക്കണേ അല്ലാ. അല്ലാഹുവേ പ്രതിദിനം 200,000 വരുന്ന ആളുകളിലേക്ക് കോവിഡിന്റെ 3-ാം തരംഗം വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. വീണ്ടും ഒരു ലോക്ക്ഡൗണിന്റെ വക്കിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുന്നു. അല്ലാഹുവേ റബ്ബേ നീ കാക്കണേ അല്ലാ, ണേ അല്ലാ. ഈ മജ്ലിസിൽ തന്നെ എത്രയാളുകൾ കൊറോണ വന്നുകൊണ്ട് ഭർത്താവ് മരണപ്പെട്ടു പോയൊരു കുടുംബങ്ങളിൽ പലവരും മരണപ്പെട്ടു പോയൊരു ഭാര്യ മരിച്ചു പോയവരൊക്കെ ഉണ്ട്. അല്ലാഹുവരുടെ ഖബറൊക്കെ നീ ജന്നത്താക്കി കൊടുക്കണേ അല്ലാ. ഇനിയും ഈ മഹാമാരിയിലൂടെ ഞങ്ങൾക്ക് നീ മരണം തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ല അല്ലാ. സാമ്പത്തികമായി ഞങ്ങളാകെ തളർന്നിരിക്കുന്നു, ആരോഗ്യപരമായി കൊണ്ട് ഞങ്ങളാകെ തളർന്നിരിക്കുന്നു. റഹ്മാനായ റബ്ബേ പല രീതിയിലുള്ള പ്രയാസങ്ങൾ വിഷമങ്ങൾ അനുഭവിച്ച് വളരെ സങ്കടത്തിലാണ് അല്ലാ. അല്ലാഹുവേ ധാർമ്മികപരമായി ഞങ്ങൾ അകന്നിരിക്കുന്നു അല്ലാ. പള്ളിയിൽ ജമാഅത്തിന് വന്നിരുന്ന ആളുകളുടെ ജമാഅത്തിന്റെ എണ്ണം കുറഞ്ഞിരിക്കുന്നു അല്ലാ. പള്ളിയിൽ ജമാഅത്തിന് വന്നാൽ തോടോട് തോളൊരുമ്പി നിന്നുകൊണ്ട് മുട്ടി നിന്നുകൊണ്ട് സഫ് കെട്ടിയിരുന്നവർ ഇന്ന് അകന്ന് നിൽക്കുകയാണ് അല്ലാ. തൻ്റെ സഹോദരന് ഒരു അസുഖം വന്നാൽ, ഒരു പനി വന്നാൽ, ഒരു ചുമ വന്നാൽ, ഒരു തുമ്പൽ വന്നാൽ അത് പകരുന്ന രോഗമാണോ എന്ന് വിചാരിച്ചുകൊണ്ട് വെറുപ്പോടെ നോക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഞങ്ങളുടെ മനസ്സിനുകൾ അകലം വന്നി ുന്നു അല്ലാഹുവെ നീ കാക്കണയല്ലാ. ഈ മഹാമാരി ഞങ്ങളുടെ രാജ്യത്ത് നിന്നും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്നും നീ എടുത്തു കളയണയല്ലാ. പഴയ ഈ മാരിക ചൈതന്യം തിരിച്ചു നൽകണേ അല്ലാ. അല്ലാഹുവെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ഉപ്പമാരും ഉമ്മമാരെയും മജ്ലിസിലുണ്ട്, നീ ശിഫ നൽകണയല്ലാ. രോഗം എന്താണെങ്കിലും നീ ശിഫ നൽകി അനുഗ്രഹിക്കണയല്ലാ. കാലുവേദന കൊണ്ട്, കൈവേദന കൊണ്ട്, ശരീരമാസകല വേദന കൊണ്ട്, ഡിസ്ക് കംപ്ലൈൻറ്റ് കൊണ്ട്, തണ്ടൽ വേദന കൊണ്ട്, മുട്ട് കംപ്ലൈൻറ്റ് കൊണ്ട് ശരിക്കൊന്ന് നമസ്കരിക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. നെഞ്ചുവേദന
വയറുവേദന കൊണ്ട് അറ്റാക്ക് കൊണ്ട് ബ്ലോക്ക് കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അലർജി കൊണ്ട് തുമ്പൽ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ഷുഗർ കൊണ്ട് പ്രഷർ കൊണ്ട് കൊളസ്ട്രോള് കൊണ്ടൊക്കെ വേറെ പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാഹുവേ, തലവേദന കൊണ്ട് അങ്ങേയറ്റം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്. അല്ലാ, സ്ത്രീ സംബന്ധമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാ, കല്ല് സംബന്ധമായ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാ, ശരീരത്തിലെ ആസിഡുകളിലെ ഹോർമോണുകളെ ഏറ്റക്കുറവുകൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാ, അപസ്മാര രോഗികളുണ്ട്, വെള്ളപ്പാണ്ടുള്ളവരുണ്ട്. അല്ലാഹുവേ, നീ ശിഫ നൽകി അനുഗ്രഹിക്കണേ. അല്ലാ, കണ്ണ് സംബന്ധമായി, നാവ് സംബന്ധമായി, തൊണ്ട സംബന്ധമായി, ചെവി സംബന്ധമായി, സ്കിന്ന് സംബന്ധമായൊക്കെ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാഹുവേ, ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തടിപ്പുകളും മുഴകളും ഒക്കെ കണ്ടുകൊണ്ട് ഓപ്പറേഷൻ്റെ വക്കിൽ വിധിച്ചവരുണ്ട്, ഓപ്പറേഷൻ്റെ വക്കിലെത്തിയവരുണ്ട്. അല്ലാഹുവേ, നീ സലാമത്ത് നൽകണേ. അല്ലാ, കണ്ണിന് ഓപ്പറേഷൻ വിധിച്ചവരുണ്ട്. അല്ലാ, ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മുഴ വന്നുകൊണ്ട് ഓപ്പറേഷൻ വിധിച്ചവരുണ്ട്. അല്ലാ, യൂട്രസ് വരെ എടുത്ത് കളയണമെന്നൊരവസ്ഥയിലേക്ക് എത്തപ്പെട്ട പ്രിയപ്പെട്ട സഹോദരിമാരുണ്ട്. അല്ലാ, അല്ലാഹുവേ, നീ സലാമത്ത് നൽകണേ. അല്ലാ, നീ ശിഫ നൽകണേ. അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണേ. അല്ലാ റഹ്മാനായ റബ്ബേ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, ഞങ്ങളെ കടക്കാരായിക്കൊണ്ട് മരിപ്പിക്കലേ. അല്ല, കടങ്ങൾ വീട്ടാനുള്ള സാമ്പത്തിക അഭിവൃദ്ധി നൽകണേ. അല്ല, ഞങ്ങളെ മൈശത്തിൻ്റെ മാർഗത്തിൽ, ജോലികളിൽ, ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ, കൃഷിയിടങ്ങളിൽ, ഞങ്ങളെ കൂലിവേലകളിൽ, കുടിൽ വ്യവസായങ്ങളിലൊക്കെ നീ ബർക്കത്ത് നൽകണേ. അല്ല, വിദേശത്തും സ്വദേശത്തും ജോലി ചെയ്യുന്നവരെ ജോലികളിലുള്ള പ്രയാസങ്ങൾ വിഷമങ്ങളൊക്കെ നീക്ക് നീ ബർക്കത്തിലാക്കണേ. അല്ല, വിസിറ്റിങ്ങിന് പോയവരുണ്ട് റബ്ബേ, ഖൈറായ ജോലി നൽകി അനുഗ്രഹിക്കണേ. അല്ല, ശമ്പളമില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, ജോലി കയറ്റം കിട്ടാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്, ഖൈറിൻ്റെ വഴികൾ തുറന്നു നൽകണേ. അല്ല, അക്കാമ അടിച്ചു കിട്ടാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, വിസ അടിച്ചു കിട്ടാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, ഇങ്ങോട്ട് വരാനും അങ്ങോട്ട് പോകാനും നിയമ കുരുക്കുകളിലായിക്കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, നീ സലാമത്ത് നൽകണേ. അല്ല, ഖൈറിൻ്റെ വഴികൾ തുറന്നു നൽകണേ. അല്ല, റഹ്മാനായ റബ്ബേ, നിൻ്റെ മഹന്ന ബദല് കൊണ്ട് അല്ല, വിവാഹപ്രായം എത്തിയതും വിവാഹപ്രായം കഴിഞ്ഞതുമായ മക്കളുണ്ട്. അല്ല, അനുയോജ്യരായ ഇണകളെ നൽകണേ. അല്ല, അനുയോജ്യരായ ഇണകളെ നൽകണേ. അല്ല, വിവാഹം കഴിഞ്ഞ വർഷങ്ങളായി മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് കൺകുളിർമയുള്ള മക്കളെ നൽകണേ. അല്ല, റഹ്മാനായ റബ്ബേ, ഇന്ന് മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത പലവരുണ്ട്, ആൺകുട്ടികൾക്ക് റാഹത്തായ പെൺമക്കളെ കിട്ടാൻ, ഇണകളെ കിട്ടാൻ, പെൺകുട്ടികൾക്ക് റാഹത്തായ ആൺമക്കളെ കിട്ടാൻ വേണ്ടി, ഇണകളെ കിട്ടാൻ വേണ്ടി ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. റഹ്മാനായ റബ്ബേ, നീ സലാമത്ത് നൽകണേ. അല്ല, ഖൈറായ ഇണകളെ നൽകി കുടുംബജീവിതം നീ സന്തോഷത്തിലാക്കണേ. അല്ല, കുടുംബജീവിതം റബ്ബേ, പ്രശ്നത്തിലായവരുണ്ട്, ബുദ്ധിമുട്ടായവരുണ്ട് റബ്ബേ, അതൊന്ന് തൊലാക്കൊന്ന് തീർത്ത് കിട്ടി സ്വന്തമായി സ്വസ്ഥമായി ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട് റബ്ബേ. ഭർത്താവ് അങ്ങേറ്റം പ്രയാസപ്പെടുത്തിക്കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സഹോദരിമാരുണ്ട്, നീ സലാമത്ത് നൽകണേ. അല്ല, ഹക്കായ ആവശ്യങ്ങൾ നിറവേറാനുള്ള വഴികൾ തുറന്നു നൽകണേ. അല്ല, റഹ്മാനായ റബ്ബേ, ഖൈറിൻ്റെ വഴികൾ നീ തുറന്നു നൽകണേ. അല്ല, ഞങ്ങളെ, ഞങ്ങളെ മക്കളുടെയൊക്കെ കുടുംബജീവിതത്തിൽ നീ ബർക്കത്ത് നൽകണേ. അല്ല, സന്തോഷം നൽകണേ. അല്ല, സമാധാനം നൽകണേ. അല്ല, ഞങ്ങളെ വീട് നീ സ്വർഗമാക്കണേ. അല്ല, വീട് നീ സന്തോഷത്തിലാക്കണേ. അല്ല, മദ്യപാനികളായ ഭർത്താക്കന്മാരുണ്ട്, റഹ്മാനായ റബ്ബേ, ഭർത്താവിൻ്റെ ദുസ്വഭാവം കൊണ്ട്, ഭാര്യയുടെ ദുസ്വഭാവം കൊണ്ട്, മക്കളുടെ ദുസ്വഭാവം കൊണ്ടൊക്കെ പരസ്പരം പ്രയാസപ്പെടുന്നവരുണ്ട്, ഞങ്ങളൊക്കെ നീ സൽസ്വഭാവികളിൽ ഉൾപ്പെടുത്തണേ. അല്ല, മരിക്കുന്നതിന് മുമ്പ് മക്കബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ. അല്ല, ഹജ്ജ് ചെയ്യാതെ ഉംറ ചെയ്യാതെ ഞങ്ങളെ നീ തിരിച്ചു വിളിക്കല്ലേ. അല്ല, ഹബീബിൻ്റെ റൗളയിൽ പോയി മർലിയായ സിയാറത്ത് ചെയ്യാനുള്ള ഭാഗ്യം നിഷേധിക്കല്ലേ. അല്ല, സിയാറത്ത് ചെയ്യാതെ ഞങ്ങളെ നീ തിരിച്ചു വിളിക്കല്ലേ. അല്ല, റബ്ബേ, ഖത്മ പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണേ. അല്ല, അല്ലാഹു, ഈ മജ്ലിസിൽ എൻ്റെ പ്രിയപ്പെട്ടവർ വെച്ചിട്ടുള്ള വെള്ളം അതിൽ മന്ത്രിച്ചുകൊണ്ട് അവർ പല രോഗത്തിനായി കുടിക്കുന്നുണ്ട്. അല്ല, അതിന് നീ ശിഫ നൽകണേ. അല്ല, അത്ഭുത ശിഫയുള്ളൊരു മരുന്നാക്കണേ. അല്ല, പരിശുദ്ധമായ ഖുർആനോതി മന്ത്രിക്കുന്ന വെള്ളത്തിൻ്റെ ഘടനയിൽ വ്യത്യാസം വരുന്നു എന്ന് ശാസ്ത്രലോകം കണ്ടെത്തിയെങ്കിൽ, ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളില്ലാത്ത നൂറ്റാണ്ട് 1400 വർഷങ്ങൾക്ക് മുമ്പ് ഹബീബ് പറഞ്ഞില്ലേ, ഖുർആനോതി നിങ്ങൾ മന്ത്രിച്ച് വെള്ളം കുടിച്ചോ, ഫീഹി ശിഫാഉൻ ലിന്നാസ്, അതിൽ ജനങ്ങൾക്ക് ശിഫയുണ്ട് എന്ന് അള്ളാഹു പരിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞത് ഉറക്കനെ നമ്മൾ കോതിത്തന്ന ഹബീബ്. അള്ളാഹു ആ പ്രവാചകന്റെ ബർക്കത്ത് കൊണ്ട്, ഖുർആന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ മന്ത്രിച്ച വെള്ളത്തിന് നീ അത്ഭുത ശിഫ നൽകി അനുഗ്രഹിക്കണേ. റഹ്മാനായ റബ്ബേ, ഞങ്ങളൊക്കെ ആക്കിപ്പത്ത് നന്നാക്കി തരണേ. അല്ല, മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലി സന്തോഷിച്ച് പുഞ്ചിരിച്ച് നിന്റെ ഹബീബായ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വജ്ഹു ഷരീഫ് കണ്ടുകൊണ്ട് ആനന്ദിച്ച് സന്തോഷിച്ച് സ്വർഗം കണ്ട്, സ്വർഗത്തിലെ അത്ഭുതങ്ങൾ കണ്ട്, സ്വർഗത്തിലെ സന്തോഷങ്ങൾ കണ്ട്, സ്വർഗത്തിലെ പക്ഷിപ്രവാദികളെ കണ്ട്, സസ്യലതാദികളെ കണ്ട്, സ്വർഗത്തിലൂടെ വട്ടമിട്ട് പാറി നടക്കുന്ന ഹൂർലിങ്ങളെ കണ്ടുകൊണ്ട്, സ്വർഗത്തിലെ കൊട്ടാരങ്ങൾ കണ്ട്, സ്വർഗത്തിലെ മണിമാളികൾ കണ്ട്, സ്വർഗം കാക്കുന്ന മാലാകമാരെ കണ്ട്,
സ്വർഗത്തിന്റെ ഉപരിതലത്തിലൂടെ ഒഴുകി നടക്കുന്ന തേനിന്റെയും പാലിന്റെയും ഒക്കെ അരുവികൾ കണ്ട് സ്വർഗത്തിൽ നടിച്ചു വീശുന്ന ആ സുഗന്ധം ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് സ്വർഗാത്ഭുതങ്ങളിലേക്ക് കണ്ണു നട്ട് കിടക്കുന്ന സമയത്ത് ഒരു വെള്ളിയാഴ്ച രാവിലെ ഒരു വെള്ളിയാഴ്ച പകലിലോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ നിന്ന് വിട പറയാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്, ഞങ്ങളെ സക്കറാത്ത് നീ എളുപ്പമാക്കി തരണേ അല്ലാഹ്, ഞങ്ങളുടെ മരണം നീ നന്നാക്കി തരണേ അല്ലാഹ്, സ്വാലിഹീങ്ങളുടെ മരണം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ബിഹക്കി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വ ആലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വ സ്വഹാബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിമൻ മാതു മിന്നാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീന ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم وصلي على جميع الانبياء المرسلين والحمد لله رب العالمين امين. تقبل الله وصيكم الدعاء. السلام عليكم ورحمه الله وبركاته.